ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീണ്ടും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത് എൻ്റെ വീടിനടുത്തുള്ള ഒരു വയലിൽ നെല്ല് വിളവെടുക്കുന്നൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. മലയാളികൾ പാരമ്പര്യമായിട്ട് ചെയ്തു പോരുന്നൊരു കൃഷി രീതിയാണ് നെൽകൃഷി. മുമ്പൊക്കെ മലയാളികൾ മത്സരത്തോടെ ആവേശത്തോടെ ചെയ്തു പോരുന്നൊരു പണിയായിരുന്നു നെല്ല് കൊയ്യലും മെതിക്കലുമെല്ലാം. ഇന്നാ കാലമൊക്കെ മാറി. ഇന്ന് മലയാളികൾ മറന്ന ഇതേപോലുള്ള ജോലികൾ ചെയ്യാൻ ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ഹിന്ദിക്കാരാണ് മുന്നിലുള്ളത്. മലയാളികളുടെ പാടത്തും പറമ്പിലുമെല്ലാം ജോലി ചെയ്യുന്നത് ബംഗാളികളും ബീഹാറികളുമാണ്. പണ്ട് മലയാളികൾ ആവേശത്തോടെ ചെയ്തു പോന്നിരുന്ന ഇതേപോലുള്ള ജോലികൾ ഇപ്പോൾ ചെയ്യുന്നത് ഹിന്ദിക്കാരാണ്. മലയാളികളെപ്പോലെ തന്നെ ആവേശത്തോടെയാണ് അവർ ഈ പണിയും ചെയ്യുന്നത്. ഇതൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.